ഞാൻ ജസ്റ്റ് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ലാൻഡ് റോവറിൻ്റെ ഒരു വണ്ടിയുണ്ട്, പഴയ മോഡൽ വണ്ടി, കാണാൻ സംഭവം അടി. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് സ്പെയിനിൽ മലാഗ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ഷിപ്പുകളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഞങ്ങളിവിടെ രാവിലെ 7 മണിക്ക് വന്ന് 7 മണിക്ക് ഇവിടെ വന്നിട്ട് ഇനി വൈകിട്ട് ഒരു 6 മണിയാകുമ്പോൾ ഷിപ്പ് എടുക്കും. അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് പുറത്ത് പോകാം, പക്ഷെ പുറത്ത് പോകുന്നത് വെച്ചാൽ ഒരുപാട് നടക്കാനുണ്ട്. നമുക്ക് സിറ്റിയിലേക്ക് പോകുന്നുണ്ട്, കണ്ടോ നിങ്ങൾ ആ വഴി മനസ്സിലാവും നിങ്ങൾക്ക്, കണ്ടോ ഇങ്ങനെ പോകണം. ബസ്സുണ്ട് നമുക്ക്. ഈ ബസ്സിൽ ഇവർ ഷട്ടിലടിക്കും, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നമുക്ക് ബസ്സിൽ പോകാം, നടന്നു വേണമെങ്കിൽ പോവാം. എനിക്കിപ്പോൾ പ്രധാനമായിട്ടും വേണ്ടത്, എനിക്ക് ഈ സ്ഥലത്ത് ഇപ്പം ഞാനിപ്പോൾ പോകുന്നില്ല. ഇന്ന് 29-ാം തീയതിയാണ്, ഇന്ന് 30-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് പോകുന്നില്ല ഞാൻ, കാരണം എനിക്ക് വൈഫൈ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ടെർമിനലിൽ ജസ്റ്റ് ഒന്ന് പോവും. എന്നിട്ട് പിന്നെ ഒരു ദിവസം ഇനി വരുന്നുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ അവിടെ ആ സമയത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്, കുറച്ചുകൂടി സമയം കിട്ടിയിട്ട്. അപ്പോൾ ബാക്കിലൊക്കെ ആയിട്ട് ഇവിടെ വേറൊരു ഷിപ്പ് കിടപ്പുണ്ട്, ഡിസ്കവറിയുടെ ഒരു ഷിപ്പ് കിടപ്പുണ്ട് ഇവിടെ, കണ്ടോ. ഇതിന് ക്രൂസ് ഷിപ്പ് തന്നെയാണ്. പിന്നെ ഇവിടെ മൊത്തം മലകളൊക്കെയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. സൈഡിൽ ബിൽഡിങ്, പിന്നെ അങ്ങോട്ട് മൊത്തം മലകളാണ്, അങ്ങോട്ട് മുകളിലേക്ക് മൊത്തം മലകളാണ്. പിന്നെ ഇവിടെ കുറേ കാർഗോ ഷിപ്പുകളും ഓയിൽ ടാങ്കറുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പുറത്തെ സൈഡൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എല്ലാം കണ്ടെയ്നറുകളാണ് കൊണ്ടുവന്നിട്ടേക്കുന്നത് കേട്ടോ. ഓരോ കണ്ടെയ്നർ യാർഡുകളാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം തണുപ്പുണ്ട്, ഒരുപാട് തണുപ്പല്ല, നമുക്കിവിടെ നിൽക്കാം, നമ്മൾ അതേ തണുപ്പ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കര തണുപ്പൊന്നും പറയാനൊന്നുമില്ല. രാവിലെ നല്ല തണുപ്പായിരുന്നു കേട്ടോ, പക്ഷെ എല്ലായിടത്തും രാവിലെ ഭയങ്കര തണുപ്പായിരിക്കുമല്ലോ. ഇപ്പോൾ സമയം 12:15. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോയിട്ട് ബാക്കിയാണ്. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ചെറിയ വീഡിയോ ആയിട്ടായിരിക്കും ഇട്ടേക്കണേ. അതായത് ചിലപ്പോൾ 2 രാജ്യത്തിൻ്റെ ഒക്കെ ഒരുമിച്ചായിരിക്കും ഇട്ടേണേ. കാരണം ഈ ഒരുപാട് എനിക്ക് പോയി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ചെറിയ വീഡിയോകളെല്ലാം ഒരുമിച്ചാക്കിയിട്ടായിരിക്കും ഇടണം. അപ്പോൾ നമുക്കിനി താഴത്തോട്ട് പോയിട്ട് ബാക്കിയുള്ള ടെർമിനലും കാര്യങ്ങളും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ സ്പെയിൻ ഞങ്ങൾ മലാഗ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ ഞങ്ങൾ നേരത്തെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഞാൻ ടെർമിനലിലേക്ക് പോകണം. ടെർമിനലിലേക്ക് പോയിട്ട് ഒരു ഷട്ടിൽ ബസ് ഉണ്ട് നമുക്ക് അടുത്ത സിറ്റിയിലേക്ക് ഷട്ടിൽ ബസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഷട്ടിൽ ബസ്സിന് പോയാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് അവർ നമ്മൾ അവിടെ എത്തിക്കും. പിന്നെ അവിടെ വേണമെങ്കിൽ സിറ്റിയിൽ എവിടെയെങ്കിലും പോവാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ എവിടെയെങ്കിലും ബീച്ചുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീച്ചിൽ പോകണമെങ്കിൽ പോകാം. അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഞാൻ പോകുള്ളൂ. കാരണം ഇവിടെ അരമണിക്കൂർ വൈഫൈ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ടെർമിനലിൽ അരമണിക്കൂറേ വൈഫൈ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം എനിക്ക് വൈഫൈ വേണമെന്നുണ്ട്, കാരണം വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോക്കിയിട്ടേ പോകുള്ളൂ. ടെർമിനലിൽ എത്തിയിട്ട് ഇപ്പോൾ തന്നെ ഫോൺ ഓഫ് ചെയ്യാം. അപ്പോൾ നോക്കിയിട്ട് കേട്ടോ, ടെർമിനലിൻ്റെ ഉള്ളൊന്നും ആൾക്കാരും ഇല്ല. ഇപ്പം ഞങ്ങളുടെ ഇവിടെ കൊറോണ കൂടിയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞേക്കുന്നത്, ഇവരെല്ലാവരും വൈഫൈ യൂസ് ചെയ്യുന്നിരിക്കുന്നവരാണ്. ഇവർ പറഞ്ഞേക്കുന്നത് 1.5 മേൽ 3 ആയിക്കഴിഞ്ഞാൽ ഇത് ഷിപ്പിംഗ് നിർത്തുമെന്നാണ് പറഞ്ഞത് കേട്ടോ. GST ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ടാണ്, പൈസ ചേഞ്ച് ആക്കാൻ, ഡോളർ ചേഞ്ച് ചെയ്യാനല്ലേ. ഓറഞ്ച് കാർഡ് സിം എടുക്കാൻ പറ്റും അവിടെ സിമ്മ്. അപ്പം ഞാനൊരു ഓറഞ്ചിൻ്റെ സിം എടുക്കാമെന്ന് വിചാരിച്ച്. അതായത് $15 ആണ് ഇവിടെ. 15 യൂറോയ്ക്ക് 4 ആഴ്ചത്തേക്ക് 25 GB കിട്ടും. 20 യൂറോ കൊടുത്തു കഴിഞ്ഞാൽ 50 GB കിട്ടും. 25 യൂറോ കൊടുത്താൽ 95 GB. 4 വീക്സാണ് കേട്ടോ. അതാണ് പ്രശ്നം. ഫ്രീ റോമിങ് ഇൻ ഓൾ യൂറോപ്പ് എന്നുണ്ട്. എല്ലാ യൂറോപ്പ് കൺട്രീസിലും നമുക്ക് ഫ്രീ ആയിട്ട് നെറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്, എന്നിട്ട് ബാക്കി നോക്കാം. സിമ്മ് മേടിച്ചതിന് 25 യൂറോ ആണ്. 95 GB കേട്ടോ. 25 യൂറോ എന്ന് പറയുമ്പോൾ നല്ല പൈസ വരും. €1 98 അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ മേടിച്ച് കയറുന്നതുകൊണ്ടല്ല,
എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ വേറെ ഒന്നുമില്ല, പുള്ളി പറഞ്ഞത് ഈ സിമ്മ് ഫോണിലിട്ടിട്ട് ഒരു പിന്നുണ്ട്, പിന്നെ കൂടെ അടിച്ചു കൊടുത്തെങ്കിൽ ആക്ടിവേറ്റ് ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇട്ട് നോക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പിന്ന് ഇല്ല, പിന്നെ അവിടെയുള്ള പിന്നെ പിൻ കോഡ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, അപ്പോൾ അത് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ബാക്കി നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പുറത്തേക്ക് പോകാൻ പറ്റുമോ നോക്കട്ടെ. ഞാനിവിടെ നിന്ന് തിരിച്ച് ഷിപ്പിലേക്ക് കയറുവാണ്. ഇപ്പോൾ 4 മണി ആയിട്ടുള്ളൂ, 5 മണിയോടെ ഇരിക്കാം. പക്ഷേ ഇവിടെ അരമണിക്കൂർ നെറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ റൂമിൽ പോയിട്ട് സിം ആക്ടിവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഇവിടെ വരുമ്പോൾ അവിടെ കറങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം കറങ്ങാൻ പോകണല്ലോ. കാരണം എന്ന് വെച്ചാൽ 5 മണിക്ക് ക്രൂ ഷിപ്പിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണം. ചിലപ്പോൾ അവിടെ പോയി വന്നാലേ ചിലപ്പോൾ എത്താൻ സാധ്യത ഇല്ല, വളരെ കുറവാണ്. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ അതുമല്ലാത്ത നമുക്ക് ആഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ പോയിട്ട് അടുത്ത പ്രാവശ്യം എന്തായാലും അടുത്ത ക്രൂസിൽ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ഞാൻ ഷിപ്പിലേക്ക് പോവാണ്. എനിക്കിനി 5 മണിക്ക് ഡ്യൂട്ടി കയറണം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മലാഗ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ സിമ്മ് മേടിച്ച സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് പോകണം. ഈ പ്രാവശ്യം ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു പുറത്ത്. ഓട്ടോമാറ്റിക്. അപ്പോൾ 4:30 മുമ്പ് ഞങ്ങൾക്ക് തിരിച്ചെത്തണം. ഇപ്പോൾ 3:10 തുറക്കൂലേ ഇവിടെ ഉണ്ടല്ലേ. ഓക്കെ, ഇവിടെ ബസ് ഉണ്ടാവില്ല, ഷട്ടിൽ ബസ്. ഷട്ടിൽ ബസ്സില്ല, ടാക്സി വിളിച്ചുകൊണ്ടിരിക്കില്ല, നടക്കാനാണെങ്കിൽ കുറേ ഉണ്ട് അല്ലേ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇവിടെ വരെ നടന്നിട്ട് തിരിച്ച് പിന്നെ ഷിപ്പിലേക്ക് കയറാം. കോപ്പ് ആകെ 4 വരെ സമയമുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇനി ടാക്സി വിളിച്ച് പോയി വരുമ്പോഴേക്കുണ്ടല്ലോ ശരി പോവാൻ. പോവാൻ ശരിക്കും സമയം ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. അത് ഒരു 5 മണിക്ക് കയറിയാൽ മതി, കുഴപ്പമില്ലായിരുന്നു അല്ലേ. ഇതിപ്പോൾ നേരാണോ വേറെ നിനക്ക് ഞാൻ വൈഫൈ ഞാൻ തരാം. അല്ല, ഞാൻ എൻ്റെ എന്നിട്ട് എത്രയാ അതാരടാ ചെയ്ത് വിടും വരുമ്പോൾ ഒന്ന് വെറുതെ പോയിട്ട് ഞങ്ങൾ ഷിപ്പ് എടുക്കണുണ്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നടന്നിട്ട് ഇവിടെ ഷട്ടിൽ ബസ് ഒന്നുമില്ല, ടാക്സി വിളിച്ച് തന്നെ വേണമല്ലോ. അതിൻ്റെ ഒരുപാട് നടക്കണം. ഞാൻ മുടിയൊക്കെ വെട്ടി $5 കൊടുത്ത് എൻ്റെ റൂമിലെ ഫിലിപ്പിനോ പയ്യനെ കൊണ്ട് മുടിയൊക്കെ വെട്ടിച്ച് പറ്റിയടിപ്പിച്ച്. ഇനി താരനാണ് ഇവിടുത്തെ വെള്ളം ക്ലോറിനായതുകൊണ്ട് നന്നായിട്ട് താരനുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ ഇത് നോക്കിയാൽ ഇവിടെ മീൻ വളർത്താൻ മതി. ആണോ? അതേ മീൻ നിൽക്കുന്നതാണ്. ശരിയാണല്ലോ. പക്ഷേ ഈ ക്യാമറ കൂടി കാണാൻ പറ്റാതെ അവിടെ ആ ബോട്ടിൻ്റെ സൈഡിൽ ഇത് ഒരുപാട് ബോട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ പിടിക്കുന്ന ഒരുപാട് ബോട്ടുകൾ കണ്ടോ. ഇവരെവിടെയോ മീൻ പിടിക്കാൻ എന്തിനെ കയാക്കിന് എന്തുണ്ടെങ്കിലൊക്കെ പോകണമായിരിക്കുള്ളൂ ഇവർ. അതിനുവേണ്ടി ബോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം റിച്ച് ടീമുകളാണ്. അല്ല, ഞാൻ പറയാൻ വന്നത് അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ഭയങ്കര തണുപ്പൊന്നുമല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഒരുപാട് ചൂടുമില്ല. അങ്ങനെ ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഇവിടെ. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് നടന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കൂടെ വരാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം വരാമല്ലോ എന്ന് വിചാരിച്ചു. ഇവരെല്ലാവരും മിക്കവരും ജോഗിങ്ങും അതും ഇതൊക്കെ ആയിട്ട് എടുക്കണം. ഇവർക്ക് ഇവിടെ നിന്ന് ആർക്കും മാസ്ക് വേണ്ട. മാസ്ക് ഒന്നും ആരും ഇടുന്നേ ഇല്ല. ഞങ്ങൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങിയവരല്ലാണ്ട് വേറെ ആരും മാസ്ക് ഉണ്ട്. ഇവരിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ കുറച്ചൊരു ഊരി വെച്ച്, കാരണം എനിക്ക് ചെവി വേദന എടുക്കണേ. ആണോ? ഞങ്ങളപ്പോൾ ഇങ്ങനെ നടന്നു വരുന്ന സമയത്തുണ്ടല്ലോ ലെഫ്റ്റ് സൈഡിൽ ഒരു പ്രൈവറ്റ് ബോട്ട് ഉണ്ട്. പ്രൈവറ്റ് ചെറിയൊരു കപ്പൽ, ലേഡി മോറോ എന്ന് പറഞ്ഞൊരു ഷിപ്പ് ആണ്. ചെറിയ ഷിപ്പാണ്. അതിനകത്തേക്ക് ആളുകൾ സാധനങ്ങളും ഇതൊക്കെ കയറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഇന്ന് പോകും എന്ന് തോന്നണം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇവിടെ നല്ലൊരു സ്പോട്ട് കണ്ട്. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാമെന്ന് ചോദിച്ചു. കാരണം ഞങ്ങൾക്ക് പോകാൻ അങ്ങോട്ട് ഇപ്പോൾ ടാക്സി വിളിച്ച് പോകാനായിട്ടുള്ള പൈസ ചിലപ്പോൾ ഈ $10 $5 കൊടുക്കേണ്ടി വരും. യൂറോ ആണ് ഇവിടെ, ഞങ്ങളുടെ ഡോളറാണുള്ളത്. അതുമല്ല, ഡോളർ കൊടുത്തിട്ടാണെങ്കിലും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. കാരണം ഓൾറെഡി 3:30 ഇനി 4:30 ഇവിടെ കയറണമെന്ന് പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പോയിട്ട് സൂക്ഷിച്ചിട്ട് എവിടെയൊക്കെ കയറാം. ലാസ്റ്റ് പോലീസ് പിടിക്കുമോ? പോലീസ് പിടിക്കൂല്ല. പോലീസ് പിടിക്കോ? പോലീസുകാരുണ്ടല്ലോ. ഇതിൽ കൂടി കയറാൻ പാടില്ല. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ സമയത്തുണ്ടല്ലോ, ഇതേ ഒരു കുതിരവണ്ടിയും ആൾക്കാരും കൂടി പോകണുണ്ട്. രസമില്ലാണ്.
ആ ഇത് ഞങ്ങളുടെ ഷിപ്പിലുള്ള സ്റ്റാഫാണല്ലോ കുതിരവണ്ടിക്ക്. നമ്മുടെ ഷിപ്പിലുള്ള സ്റ്റാഫാണ്. അപ്പോൾ ഇവരിവിടെ കിടന്ന് ഫോട്ടോ എടുക്കണമെന്ന്, എനിക്ക് ഫോട്ടോ എടുക്കണമെന്നുണ്ട്. അവിടെ നല്ല കാറ്റുണ്ട്. നിന്റെ ഫോൺ എടുക്കണോ? എന്നെ പിടിക്കോ? നിന്റെ ഫോൺ എടുക്കാം. ഇവന്റെ മോളിൽ കയറി എടുക്കാൻ പോലെ പോലീസ് പിടിക്കും. അപ്പൊ ഇവന്റെ ഫോട്ടോ ഒന്ന് എടുത്തേട്ടെ, വന്നിട്ട് വിളിക്കാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ലാൻഡ് റോവറിന്റെ ഒരു വണ്ടിയുണ്ട്, പഴയ മോഡൽ വണ്ടി. കാണാൻ സംഭവം അടിപൊളിയല്ലേ? ആ കണ്ടോ? അപ്പൊ പഴയ പെട്രോൾ ടാങ്ക് തുരുമ്പിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇതേ ഒരു കുതിര, ആ നേരത്തെ കണ്ട കുതിര വണ്ടിയാണ്. അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, ഒരു പ്രത്യേക കളറും നല്ല നമ്മുടെ പണ്ടത്തെ ജീപ്പില്ലേ, നമ്മുടെ പഴയ ജീപ്പുകൾ അതേപോലെയൊക്കെ ഇരിക്കണല്ലേ ലാൻഡ് റോവർ. ഇത് ശരിക്കും ഓടിച്ച് നല്ല പരിപ്പ് ഇളകി ഇരിക്കാമെന്ന് തോന്നുന്നുണ്ട്. അതാണ് ഇങ്ങനെയൊക്കെ. ഉള്ളൊക്കെ അടിപൊളിയാണ് കേട്ടോ. സീറ്റും കാര്യങ്ങളൊക്കെ നോക്കി, അവർ സീറ്റും കാര്യങ്ങളൊക്കെ നീറ്റായിട്ടിരിക്കുന്നുണ്ട്. ഫ്രണ്ട് ബാക്കിൽ അവർ ലഗേജും അവരുടെ സാധനങ്ങളും പാട്ടകളും ഇതൊക്കെയാണെങ്കിലും സീറ്റ് അവർ നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് നടന്നു പോകണം. ഇവിടെ ഒരു ബീച്ച് ഉണ്ട് കേട്ടോ. ഈ ബീച്ച് എന്ത് ബീച്ചാണെന്നറിയില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് എനിക്ക് ഒരു 1-2 കിലോമീറ്ററോളം ഇങ്ങോട്ട് നടന്ന്, കാരണം ഞങ്ങളുടെ ഷിപ്പ് കിടക്കുന്നുണ്ട് അത് അവിടെയാണ്. അപ്പോൾ 2 കിലോമീറ്ററോളം ഞങ്ങൾ ഇങ്ങോട്ട് നടന്ന്. ഇപ്പോൾ 3:30 ഞങ്ങൾക്ക് 4:30 കയറണം. അപ്പോൾ ജസ്റ്റ് ഇവിടം വരെ വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകും. കാരണം പെട്ടെന്ന് പോകണം. ക്രൂവിന് അധികം നേരം ലേറ്റ് ആയി കഴിഞ്ഞാൽ വാണിംഗ് ഒക്കെ കിട്ടും. അത് കാരണം ഇപ്പോൾ ഞങ്ങൾ എൻ്റെ ഒരു നേരത്തെ അതെ ക്രൂസ് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ വീട്ടിൽ പറഞ്ഞു വിടും. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നവർ. പിന്നെ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നവരുടെ ഒരു പ്രത്യേക കാര്യം പറയാം, നമുക്ക് ഓഫും കാര്യങ്ങളൊന്നുമില്ല. എന്ന് ജോലിക്ക് കയറണോ, എന്ന് തിരിച്ച് വീട്ടിൽ പോകണോ, അന്ന് രാവിലെ വരെ ജോലി എടുക്കണം. അത് ഷിപ്പിലൊന്നും ആരായാലും കേട്ടോ. പനി ഉണ്ടെങ്കിൽ ഡോക്ടർ അത് അപ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് ലീവ് കിട്ടുള്ളൂ. അപ്പോൾ അതന്നെ കൊറോണ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കൊറോണ ഉണ്ടെങ്കിൽ ഐസൊലേഷൻ തരും 7 ദിവസം 10 ദിവസം. അല്ലാണ്ടുണ്ടെങ്കിൽ ഫുൾ ടൈം പണിയെടുക്കണം. 12 മണിക്കൂർ ചില ഷിപ്പുകളിൽ. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഷിപ്പിൽ 10 മണിക്കൂർ വർക്ക് ചെയ്താൽ മതി. ചിലപ്പോൾ ബ്രേക്ക് ആയിരിക്കാം, ചിലപ്പോൾ സ്ട്രേറ്റ് ഡ്യൂട്ടി ആയിരിക്കാം, ചിലപ്പോൾ നൈറ്റ് ആയിരിക്കാം. അപ്പോൾ ഷിപ്പിൽ ജോലി എടുക്കാൻ വരുന്നവർ വരുമ്പോൾ സുഖമാണ്, ഒരുപാട് രാജ്യങ്ങൾക്ക് കാണാമെന്ന് വിചാരിച്ച് മാത്രം വരരുത്. നന്നായിട്ട് പണിയെടുക്കേണ്ടി വരും. അത് എന്താണ്, റെസ്റ്റ് ഉണ്ടാവില്ല. ചില ദിവസം സമയങ്ങളിലൊക്കെ ബോഡിക്കിനെ റെസ്റ്റ് ചെയ്യും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ 6 ദിവസം പണി, ഒരു ദിവസം ഞായറാഴ്ച ലീവ് എന്നല്ലേ. ഇതങ്ങനെയല്ല. 8 മാസം കോൺട്രാക്റ്റ്, 8 മാസം നന്നായിട്ട് പണിയെടുക്കണം കേട്ടോ. അത് ഞങ്ങൾ നിങ്ങൾ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് വേണം ഒരു ഷിപ്പിൽ ജോലിക്ക് വരാനും. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഷിപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ. നമുക്ക് ഇതുപോലെ ഒരുപാട് പല രാജ്യങ്ങളിൽ ഇറങ്ങാൻ കയറാം, പല ഫുഡുകൾ കഴിക്കാം, അങ്ങനെ കാര്യങ്ങളുണ്ട്. പിന്നെ ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഫുഡായിരിക്കും ഷിപ്പിൽ. പല രീതിയിലുള്ള ഫുഡായിരിക്കും. അതും ചിലപ്പോൾ നമുക്ക് പറ്റണമെന്നില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അറിവിന് വേണ്ടി പറയാം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറയാം. എന്നിട്ട് അവിടെ വരെ പോകണം ഇനി. ഞാനിപ്പോൾ ഇങ്ങോട്ട് കുറച്ച് നടന്നപ്പോഴേക്ക് ബീച്ചിലേക്ക് എത്തിയിട്ടാ. എനിക്കൊന്നൊരു കഫേ ഒന്നും ഇവിടെ എന്താ തീയൊക്കെ ഇട്ടുണ്ട്. എനിക്ക് ഗ്രില്ല് എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ഉണ്ടാവും, മീനോ എന്തെങ്കിലുമൊക്കെ. ഇത് ടോയ്ലറ്റാണ്. ഇവിടെ ഇരുന്ന് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ. ചെറിയൊരു കഫേ ഉണ്ടത്. അപ്പോൾ വേണമെങ്കിൽ നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാം. ഷിപ്പിൽ അത്യാവശ്യം നല്ല വെജിറ്റബിൾ ഭക്ഷണവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബീഫും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. നല്ല ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും നമ്മുടെ നാട്ടിലെ പോലെ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ കഴിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കോവിഡിൻ്റെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഇറ്റാലിയിലെ സ്പാനിഷിലങ്ങോട്ടാണ് എഴുതിയേക്കുന്നത്. എന്തെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. ഇവിടെ പക്ഷേ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ഇവിടെ വെയിലും തണുപ്പും ഉണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു രസമാണ് സംഭവം. കാരണം ഒരുപാട് ചൂടും കാര്യങ്ങളൊന്നുമില്ല, വലിയ തണുപ്പൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ട് ഇതേ ലൈറ്റ് ടവർ ഉണ്ട് അവിടെ, അത് ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ചോദിച്ചാൽ, ശരിക്കും നമുക്ക് ബസ്സിന് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഏരിയകളുണ്ട് പോയി കാണാൻ പറ്റിയത്. പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള സമയമില്ല. അത് കാരണം ഞങ്ങൾ ഇവിടം വരെ നടന്നു വന്നിട്ട് ഇനി 2 കിലോമീറ്റർ തിരിച്ച് കിടക്കണം ഷിപ്പിലേക്ക്. 4:30 എത്തണം. ഇപ്പോൾ 3:15. അപ്പം 4 മണിയാകുമ്പോൾ ഞങ്ങളിവിടെ നടക്കും, നേരെ അവിടെ ഷിപ്പിലേക്ക് കയറും കേട്ടോ. അപ്പോൾ മലാഗ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഒരു ബീച്ചും പിന്നെ 2-3 ഷിപ്പുകൾ, പിന്നെ ഇങ്ങനെ 2-3 സ്ഥലങ്ങൾ, ഒരു കഫേയും. ഈ ഒരു കഫേ മാത്രമേ ഞങ്ങൾ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ ശരിക്കും ഒരു വീഡിയോ എടുക്കാൻ ചിലപ്പോൾ ഇവർ അനുവദിച്ചെന്ന് വരില്ലോ. അവിടേക്ക് ഒരു ബിയറൊക്കെ അടിക്കാൻ നോക്കിയാൽ ഇത് ഇവിടുത്തെ എൻ്റെ പൊന്നു ഈ പക്ഷിയുടെ വലിപ്പം നോക്കി, എന്ത് വലിയ പക്ഷിയാന്ന് നോക്കി. ക്യാമറ കാണുമ്പോൾ ചിലപ്പോൾ ചെറുതായിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ തൊട്ടടുത്ത് വന്ന് നോക്കിയിട്ട് എന്ത് വലുതാന്ന് നോക്കി, ഭയങ്കര വലുതാണ് കേട്ടോ. ഇത് ഇത്രയും വലുതാവല്ലേ. നമ്മൾ ഈ നാഷണൽ ജോഗ്രഫിയിലോ ഡിസ്കവറി ചാനലിലോ കാണുന്നതല്ലാണ്ട് ഇത്ര അടുത്ത് ഇപ്പോഴായിട്ട് കാണും. എങ്ങനെ അങ്ങോട്ടേക്കാം? 4 മണി ആയില്ലടാ. 4 മണിയാ നോക്കിയ സമയം 3:45 ഇത് തീർച്ചയായിട്ടും നല്ലെന്നാ റസ്ക് എടുക്കണം. ഇത് കൂടി പോവാം. വാ, ഇത് കൂടി കയറിപ്പോ. കയറിപ്പോ. 4 സമയം അതാന്ന് പറഞ്ഞത്.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയുണ്ട്. അപ്പം മലാഗ എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രത്യേകിച്ച് കാണിക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകണം, കാരണം അതിനുള്ള സമയമുള്ളൂ. കാരണം ഇനിയപ്പോൾ അങ്ങോട്ട് ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇനി ബാക്കി അടുത്ത സ്ഥലത്ത് നാളെ പലാമ എന്ന് പറഞ്ഞ സ്ഥലത്ത്, പൽമ എന്ന് പറയും ചിലവർ, അപ്പോൾ അവിടെ ചെല്ലുന്നുണ്ട്. അവിടെ എന്ന് വെച്ചാൽ ഷോപ്പിങ്ങിന് പറ്റിയൊരു സ്ഥലമാണ്. പൈസ വളരെ കുറഞ്ഞ. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്നൊക്കെയാണ് ചോക്ലേറ്റും സാധനങ്ങളൊക്കെ മേടിച്ച്. അപ്പോൾ അത് അവിടെ നാളെ ഇറങ്ങുമ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ.